സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ഓവറോൾ ജനറലായിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. സ്പെസിഫിക്കായിട്ട് കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ഋഷിദിനൊക്കെ പറയുന്നതാണ്. അപ്പോൾ കുറച്ച് ഓവറോൾ ജനറലായിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് ഇവിടെ പറയാമെന്ന് വെച്ച്, ഒന്ന്, ടെററിസം എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം നമ്മൾ മലയാള പത്രക്കാർ പലപ്പോഴും, നമ്മുടെ പത്രക്കാർ പലപ്പോഴും തീവ്രവാദം എന്ന് ഉപയോഗിക്കുന്ന കാണാറുണ്ട്. തീവ്രമായി വാദിക്കുന്ന ഒരാളാണ് തീവ്രവാദി എങ്കിൽ ഞാൻ ഒരു തീവ്രവാദിയാണ്. എനിക്കും പലപ്പോഴും തീവ്രമായിട്ട് വാദിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട് രാഷ്ട്രീയപരമായിട്ട്. ഭീകരവാദം എന്നുള്ള വാക്ക് കുറച്ചും കൂടി അപ്രോപ്രിയേറ്റ് ആണ് അതിൻ്റെ ടെററിസം എന്നുള്ള സംഗതി. പക്ഷെ ആരാണ് ഭീകരവാദി എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ മനസ്സിൽ കണ്ടമാനം ഭീകരവാദികൾ ഇവിടെ ഉണ്ട്, പല തരത്തിലുള്ള ഭീകരവാദികളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭീകരവാദി, ഏറ്റവും വലിയ ഭീകരവാദി ഇന്ത്യൻ ഭരണകൂടം തന്നെയാണെന്നുള്ളത് യാതൊരു സംശയമില്ല. അത് ഓരോ കേസെടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും അതിൻ്റെ എത്രത്തോളം ആൾക്കാർ ഭരണകൂടം കൊന്നിട്ടുണ്ട്, എത്രത്തോളം ആൾക്കാർ ഭീകരവാദി എന്ന് പറയുന്ന സമൂഹം കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുദ്രയടിക്കപ്പെട്ട സമൂഹം കൊന്നിട്ടുണ്ട്, എല്ലാം കൂടി നോക്കിയിട്ട് തന്നെ, അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ ഇൻസർജൻസ് ഏജൻസ് കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കാശ്മീരിലെ ടെററിസ്റ്റ് കൊന്നിട്ടുണ്ട്, ഇതൊക്കെ എല്ലാം തന്നെ ഇന്ത്യൻ ഭരണകൂടം ഇൻഡിപ്പെൻഡൻസിന് ശേഷം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും വലിയ ഭീകരവാദിയായിട്ട് തന്നെ നമുക്ക് ചിത്രീകരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണത്. അതിൽ പലതരത്തിലുള്ള ഭീകരവാദികളുണ്ട്. പക്ഷെ ആദ്യം ഒരു ഭരണകൂടത്തിൻ്റെ ഭീകരവാദം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ആം ഫോഴ്സസ് സ്പെഷ്യൽ പവേഴ്സ് ആക്ട് വന്ന സമയത്ത് മണിപ്പൂർ ഒരൊറ്റ ഇൻസർജൻറ്റ് സംഘടന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഭീകരവാദത്തിൻ്റെ ഒരു സംഘടന. ഇന്ന് 43-ലധികം സംഘടനകൾ അവിടെയുണ്ട്. അന്ന് ഈ ആം ഫോഴ്സസ് സ്പെഷ്യൽ പവേഴ്സ് ആക്ട് കൊണ്ടുവരുന്ന സമയത്ത്, ആസ്ഥ കൊണ്ടുവരുന്ന സമയത്ത് ഉള്ള ആർഗ്യുമെൻ്റ് ഭീകരവാദത്തെ തടയാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ അത് ഭീകരവാദത്തെ വളർത്തിയിട്ടേ ഉള്ളൂ എന്നുള്ളത് മണിപ്പൂരിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. എനിക്ക് ഓരോ വർഷവും 500-ലധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള യുവാക്കളെ ഇന്ത്യൻ ആർമി അവിടെ കൊലപ്പെടുത്തുന്നുണ്ട്. 300-ലധികം വിധവകൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അതെന്താ ഭീകരവാദമല്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ കാശ്മീരിലും, ഇത് കാശ്മീരിൽ ഇന്ത്യൻ ആർമിയുടെ ഭീകരവാദം അതിലപ്പുറത്താണ്. അത് പറഞ്ഞാൽ കയ്യും കണക്കുമില്ല. യുവാക്കൾ, നിങ്ങളുടെ പ്രായത്തിലുള്ള യുവാക്കൾ മിസ്സായി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് നടന്നിട്ടുള്ളത്. അപ്പം മിസ്സിങ് ചിൽഡ്രൻസ് മദേഴ്സിൻ്റെ സംഘടന പോലും അവിടെ ഉണ്ട്. കാര്യമായിട്ട് നമ്മുടെ കക്കയം കാമ്പ്, എമർജൻസിയിലുള്ള കക്കയം കാമ്പ് എത്രയോ പത്രങ്ങൾ 80-കളിലും 90-കളിലും ഈ അടുത്ത് വരെ കൊട്ടിഘോഷിച്ച രാജൻ കേസുകളുടെ കക്കയം കാമ്പൊക്കെ അതിൻ്റെ മുമ്പിൽ പാപ്പ ടൂവും അത്തരം ക്യാമ്പുകളിലെ ടോർച്ചർ ക്യാമ്പുകളുടെ മുമ്പിൽ ഒന്നുമല്ല, അതേതാണ്ട് നാസി ക്യാമ്പിൻ്റെ ഹിറ്റ്ലറിൻ്റെ ക്യാമ്പുകളിലെ സമാനമായിട്ടുള്ള ടോർച്ചർ ക്യാമ്പുകളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കുറച്ചും കൂടി സിവിലൈസ്ഡ് ആയിരുന്നു. കാശ്മീരിലെ പട്ടാളക്കാർ ഒട്ടും സിവിലൈസ്ഡ് ആയിരുന്നില്ല എന്നാണ് അതിൻ്റെ കാണുന്നത്. അതിലൊരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരിക്കൽ ഇന്ത്യയിൽ ശരിക്ക് ഏറ്റവും വലിയ പട്ടാളമാണ് ഇവിടെ ഉള്ളത്. ഭരണകൂടത്തിൻ്റെ ഭീകരത എന്ന് പറയണമെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ നമ്പർ ഓഫ് ആർമി. ഒരിക്കൽ ഗാന്ധിയോട് ചോദിച്ച ഒരു ജേർണലിസ്റ്റ് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള ഭരണകൂടം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത്, അന്ന് പറഞ്ഞത്, ഞാൻ ഗാന്ധിയുടെ ഫോളോറൊന്നുമല്ല, പക്ഷെ ഗാന്ധിയുടെ പല ഏരിയാസിലും എനിക്ക് കാര്യമായിട്ട് അക്സെപ്റ്റൻസ് ഉണ്ട്. ഒന്ന്, വികസനത്തിൻ്റെ കാഴ്ചപ്പാട്, ഒന്ന് ഈ ഭരണകൂടത്തിൻ്റെ കാഴ്ചപ്പാട് നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കാഴ്ചപ്പാടുള്ള ഭരണകൂടം, ഇന്ത്യൻ ഭരണകൂടം, വേ ദർ ഇസ് മിനിമം ആർമി പോസിബിൾ എന്നാണ്.
അപ്പോൾ ഈ എക്സിക്യൂട്ടീവ് മെഷറി എന്നുള്ളത് ഏറ്റവും മിനിമം ആവണം, എന്നാൽ മാത്രമേ ജനാധിപത്യം സക്സസ്ഫുൾ ആവുള്ളൂ എന്ന കാഴ്ചപ്പാട് ഗാന്ധിക്ക് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആർമി, രണ്ടാമത്തെ ആർമി ഇന്ത്യയിലാണ്. ആദ്യം ചൈനയിലാണ്, പിന്നെ ഇന്ത്യയിലാണ് ഉള്ളത്, ഏറ്റവും വലിയ ആർമി ഉള്ളത്. അതിലൊരു പട്ടാളക്കാരൻ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, വളരെ സുഹൃത്തായിട്ട് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ ഞാൻ ഒരു റീഡിഫൈനിങ് പീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാനത്തെ സെഗ്മെൻറ്റ് മണിപ്പൂരിലെ പട്ടാളക്കാരുടെ അട്രോസിറ്റീസ് ആയിരുന്നു അത്. അപ്പോൾ അതിൽ 2 മണിക്കൂറിൻ്റെ ഫുട്ടേജ് എനിക്ക് കിട്ടിയിരുന്നു പട്ടാളക്കാരുടെ അട്രോസിറ്റീസിനെ കുറിച്ചിട്ട്. അത് കണ്ടിട്ട് 2 മണിക്കൂർ കാണാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടാകും. മനുഷ്യസ്നേഹമുള്ള ഒരു മനുഷ്യനും അത് 2 മണിക്കൂർ കണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും ഗ്രൂസമായിട്ടുള്ള പട്ടാളക്കാർ മണിപ്പൂരികളെ എങ്ങനെ ടോർച്ചർ ചെയ്യുന്നു എന്നുള്ള വിഷ്വൽസാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിൽ ഒരു ചെറിയ ഭാഗം ഞാൻ എൻ്റെ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് റീഡിഫൈനിങ് പീസ് എന്നുള്ള സിനിമയിൽ ഇറോം ഷാമിലയുടെ സെഗ്മെൻറ്റിൽ അത് ചെറിയ ഭാഗം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഓരോ പ്രാവശ്യം കാണുമ്പോഴേ ഞാൻ കരയായിരുന്നു. അത് ഇത്തരം ക്രൂരമായിട്ട് മനുഷ്യന്മാർക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു എനിക്ക്. അത് ഈ സുഹൃത്തിനെ പട്ടാളക്കാരനെ കാണിച്ചപ്പോൾ മൂപ്പരുടെ പറഞ്ഞ മൂപ്പര് മണിപ്പൂരും നാഗാലാൻഡിലും കശ്മീരിലും ശ്രീലങ്കയിലും വർക്ക് ചെയ്തിട്ടുള്ള കക്ഷിയാണ്, കാർഗിലിലും വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും പോയ കക്ഷിയാണ്. അതേപോലെ മണിപ്പൂരിൽ ഇതൊന്നല്ല, ഇതിലും ഭീകരമാണ്, വാട്ട് ഇസ് ദിസ് എന്ന് പറഞ്ഞിട്ട് ഇതൊന്നുമല്ലെന്നാണ് പറഞ്ഞത് പട്ടാളക്കാരൻ പറയണത്, ഇതിലും അപ്പുറത്താണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് ഡിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. അതിവിടെ പറയാൻ കൊള്ളില്ല എങ്ങനെ അവരെ റേപ്പ് ചെയ്യണു, റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അത് നമ്മുടെ ഓഡിയൻസിൽ പറയാൻ പറ്റാത്ത അത്തരം സംഭവങ്ങളാണ്. അത് അത് ഭീകരവാദം തന്നെയാണ്, ഭീകരവാദത്തിൻ്റെ എക്സ്ട്രീമാണ്. അത് മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതാണെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഇത് ഭീകരവാദമല്ലെങ്കിൽ പിന്നെ എന്താണ് ഭീകരവാദം എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഛത്തീസ്ഗറിൽ മാവോയിസ്റ്റുകളിൽ 5 ആൾക്കാരെ കൊന്നു കഴിഞ്ഞാൽ 50 ആൾക്കാരെ അവർ കൊല്ലും, ഭരണകൂടം കൊല്ലും? ഇതൊരു നമ്പർ ഗെയിമാണ്. 5 ആൾക്കാരെ കൊന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് 50 ആൾക്കാരെ കൊല്ലുന്നു എന്നുള്ളതാണ്. ഈ 5 ആൾക്കാരെ കൊല്ലുന്ന പ്രവർത്തനത്തിനും ആ രാഷ്ട്രീയത്തിനോടും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എല്ലാ മനുഷ്യനും ജീവിക്കാനുള്ള അധികാരമുണ്ട്, എല്ലാ പോലീസുകാരനും എല്ലാ പട്ടാളക്കാരനും ജീവിക്കാനുള്ള അധികാരമുണ്ട് എന്ന രാഷ്ട്രീയത്തിൽ തന്നെ നമ്മൾ മുന്നോ ജനാധിപത്യ രാഷ്ട്രീയം വളരാൻ പറ്റുള്ളൂ. അത് ആരാണ്? ജോർജ് ബുഷിന് പോലും ജീവിക്കാനുള്ള അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടി നമുക്ക് തന്നെയാവും എന്നുള്ളതാണ് അത് സംഗതി. എല്ലാ മനുഷ്യനും എല്ലാ ജീവികൾക്കും ജീവിക്കാനുള്ള അധികാരം ഈ ഭൂമിയിലുണ്ട്. പക്ഷേ ഈ സംസ്കാരം, ഭരണകൂടത്തിൻ്റെ സംസ്കാരം, ഈ ഏജൻസികളുടെ സംസ്കാരം, ഈ പട്ടാളക്കാരുടെ, ഈ പോലീസുകാരുടെ സംസ്കാരം എങ്ങനെ നമ്മൾ ജനാധിപത്യപരമായിട്ട് ഡെമോക്രറ്റിക്കായിട്ട് മനുഷ്യത്വപരമായി മാറ്റാൻ പറ്റും എന്നാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചോദ്യം. അപ്പോൾ ഈ നമ്പർ ഗെയിമിൻ്റെ മുമ്പ്, ഛത്തീസ്ഗഡിലെ ഈ നമ്പർ ഗെയിമിൻ്റെ മുമ്പ്, ഞാൻ പോയ ഛത്തീസ്ഗഡിൽ കണ്ടമാനം ജനകീയ സമരങ്ങളും ജനകീയ പ്രസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. നദികൾ വിൽക്കുന്നതിനെതിരെയുള്ള സമരങ്ങൾ, മൈനിങ്ങിനെതിരായിട്ടുള്ള സമരങ്ങൾ, മിറ്റൽ കമ്പനിക്കെതിരായിട്ടുള്ള സമരങ്ങൾ, പിന്നെ അൺഓർഗനൈസ് സെക്ടർ വർക്കേഴ്സിനെതിരായിട്ടുള്ള അതിന് മൈനിങ്ങിൻ്റെ സമരങ്ങൾ അൺഓർഗനൈസ് സെക്ടർ വർക്കേഴ്സിൻ്റെ ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർ ബിനാക്സിനും ശങ്കർ ഗോനോഗിയും ഒക്കെ അതിൻ്റെ ഭാഗമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ദുർഗ് ഡിസ്ട്രിക്റ്റിൽ അത് മിക്കവാറും ആദിവാസി അൺഓർഗനൈസ് സെക്ടർ വർക്കേഴ്സായിരുന്നു അവർക്ക്. പക്ഷേ ഇന്ന് എല്ലാവരും വീക്കായി കഴിഞ്ഞു. ആ സമരങ്ങളും ആ പ്രസ്ഥാനങ്ങളൊക്കെ അവിടെ യുദ്ധമാണ് നടക്കുന്നത്. ആ യുദ്ധത്തിൻ്റെ ഇടയിൽ ജനകീയ പ്രസ്ഥാനങ്ങളും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സമരം ചെയ്യുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഇല്ലാണ്ടാക്കി എന്നാണ്. അത് ആരുടെ ഇൻട്രസ്റ്റാണ് നമ്മൾ ആലോചിക്കേണ്ടത്? എന്ത് ഈ ജനകീയ പ്രസ്ഥാനങ്ങളെ ഇല്ലാണ്ടാക്കണമെന്നതിൻ്റെ ഇൻട്രസ്റ്റ് 2 ബോഡിക്കാണ് ഛത്തീസ്ഗഡ്. ഒന്ന് ഭരണകൂടത്തിനും 1 കോർപ്പറേറ്റ് കമ്പനികൾക്കും. അവിടെ മൈനിങ് സുഭിക്ഷമായിട്ട് ഇപ്പോൾ നടത്താൻ പറ്റും ഇത് കഴിഞ്ഞതിന് ശേഷം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഈ മാവോയിസ്റ്റുകൾ ഉണ്ടാക്കി വെച്ച സംരംഭം, ഈ യുദ്ധത്തിൻ്റെ പ്രോഫിറ്റ് മുഴുവൻ ഭരണകൂടത്തിനും
കോർപ്പറേറ്റ് വേൾഡിനുമാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക്. ഒരു അത് ഭീകരതയാണെങ്കിൽ ഭീകരത കണ്ടമാനിൽ ഒരു സ്വാമിയെ കൊന്നു. സ്വാമിയെ ഞാൻ എൻ്റെ മനസ്സിലെ ആൾ കൊല്ലേണ്ട കാര്യം കക്ഷിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ കൊല്ലുന്നതിൻ്റെ അതിൻ്റെ പൊളിറ്റിക്കൽ റിപ്പർക്കഷൻ അത് ആരേറ്റെടുക്കുന്നതാണ്. 10 സംസ്ഥാനത്തിലേറെ ക്രിസ്ത്യൻസിനെതിരെ സംഘപരിവാർ അറ്റാക്ക് ചെയ്തു. അത് വെച്ചിട്ട് അത് മാവോയിസ്റ്റുകളാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് പോലും സാധാരണ ആദിവാസി ദളിത് ക്രിസ്ത്യൻസിനെ അവിടെ കാര്യമായിട്ട് സംഘപരിവാർ പീഡിപ്പിച്ചു. നമ്മൾ ഒരു ഒരു ബാബരി മസ്ജിദിനെ പറ്റിയിട്ടാണ് നമുക്ക് കൃത്യമായിട്ട് അറിവുള്ളത്. പക്ഷേ അവിടെ നടന്ന 293 ചർച്ചസ് പള്ളികളാണ് പൊളിച്ചത്. 293-നപ്പുറത്ത് കണ്ടമാനം വർഷിപ്പ് പ്ലേസസ്, ഈ റോട്ടിലൊക്കെ നിൽക്കുന്ന വർഷിപ്പ് പ്ലേസൊക്കെ ഉണ്ട്. സായത് അത് അത് അവിടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ അതൊരു യുദ്ധകളമായിട്ടാണ് ഞാൻ തോന്നുന്നത്. കുറച്ച് ദിവസം കൊണ്ട് അവിടെ കൊണ്ട് യുദ്ധകളമാക്കിയെന്നാണ്. ആദിവാസി ക്രിസ്ത്യൻസും ദളിത് ക്രിസ്ത്യൻസുമാണ് കണ്ടമാനിൽ കംപ്ലീറ്റ്. അപ്പർ കാസ്റ്റ് ക്രിസ്ത്യൻസ് അല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ അപ്പർ കാസ്റ്റ് ക്രിസ്ത്യൻസ് ഇളകാതിരുന്നത്. അതേസമയം നമ്മുടെ അപ്പർ കാസ്റ്റ് ബിഷപ്പുമാർ എൽ കെ അഡ്വാനിനെ വിളിച്ചിട്ട് വലിയൊരു പബ്ലിക് മീറ്റിംഗ് വിളിച്ചിട്ടുള്ള മീറ്റിങ്ങിൻ്റെ ഫോട്ടോ കണ്ടമാനിൽ നടന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഫോട്ടോ മലയാള മനോരമയിലും മാതൃമയിലും കണ്ട എല്ലാവർക്കും എന്നെ പോലും ലജ്ജിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ കണ്ടമാനിൽ നടന്നത് ഭീകരവാദമല്ലെങ്കിൽ പിന്നെ വേറെ എന്താണ് നമുക്ക് പറയാൻ പറ്റുക? ഗുജറാത്തിൽ നടന്നത് ഭീകരവാദമല്ലെങ്കിൽ എന്താ നമുക്ക് പറയാൻ പറ്റുക? ബാബറി മസ്ജിദിന് ശേഷം നടന്ന ഗുജറാത്തിലും ബോംബെ റൈറ്റ്സിലും മറ്റുള്ളതെല്ലാം എല്ലാം നടന്ന് ഭീകരവാദമല്ലെങ്കിൽ എന്താ നമുക്ക് വേറെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യണം ഇത് ഭീകരവാദമല്ലെങ്കിൽ? ഇത്തരം ഭീകരവാദമൊന്നും നമ്മുടെ ക്ലാസിക്കൽ പത്രങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഒരു ഭീകരവാദികളും ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭീകരവാദികൾ എത്രത്തോളം ഭീകരവാദം ചെയ്തിട്ടുണ്ടെന്ന് കോഴിക്കോട് ഒരു ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അത് എന്താണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം അതിൻ്റെ ഇഫക്റ്റ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ ബ്ലാസ്റ്റിനെ കുറിച്ചിട്ട് എത്രത്തോളം പലതരത്തിലുള്ള ഇൻ്റർപ്രിറ്റേഷനാണ് വന്നിട്ടില്ല. ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടായിട്ടില്ല. ബട്ട്ല ഹൗസിൻ്റെ ഇന്നലെ ജഡ്ജ്മെൻറ്റിനെ പറ്റിയിട്ട് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ റഷീദുദ്ദീൻ പറയും എന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷേ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഈ ഷഹസദ് എന്ന് പറഞ്ഞ യുവാവ് അവ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത് പോലീസിൻ്റെ വെർഷൻ അനുസരിച്ച് അദ്ദേഹം ജനലിൽ കൂടെ പുറത്തേക്ക് ചാടിയെന്നാണ്, പിന്നിൽ ചാടിയിട്ട്. അപ്പോൾ ജനലിൽ ഗ്രില്ലുണ്ടായിരുന്നു, ചാടാൻ വഴിയുണ്ടായിരുന്നില്ല. പിന്നെ പിന്നിൽക്കൂടെ ചാടണമെങ്കിൽ ചാടിക്കഴിഞ്ഞാൽ അയാൾ മരിക്കേ ഉള്ളൂ, ആ ഫ്ലാറ്റിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ മരിക്കേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞു, ഒന്ന് ദയവ് ചെയ്തിട്ട് ഒന്ന് ജഡ്ജിനോട് പറഞ്ഞു ഒന്ന് വന്ന് നോക്കുക, അവിടെ നിന്ന് ചാടാൻ പറ്റുമോ എന്നുള്ളത്. ജഡ്ജ് നോക്കാൻ തയ്യാറായിരുന്നില്ല അതിന്. ഒന്ന്, ഇത്തരം ഫാബ്രിക്കേറ്റഡ് കേസുകളിൽ ഒരു മിനിമം ഇൻ്റലിജൻസിന് വേണ്ടിയാണ് ഇത്തരം പോലീസുകാർ ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതാണ് സംഗതി. മദനിയുടെ കേസ് തന്നെ ഒരു മിനിമം ബുദ്ധിയില്ലാത്ത ഫാബ്രിക്കേഷനാണെന്ന് ഞാൻ പറയും. മദനിയുടെ കേസും ഇന്നലെ വന്നു. എന്താണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്? മദനിക്ക് കണ്ണുപോയത് മദനിയുടെ കുറ്റമാണെന്നാണ്. അത് രണ്ടും ഇന്നലെ വന്ന കേസുകളാണ്. മദനിയുടെ കണ്ണുപോയത് മദനിയുടെ കുറ്റമാണ്. പ്രമേഹം ഉണ്ടാവുന്നതിന് അത് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അതിന് ക്ലീനായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഭക്ഷണം ഉണ്ടാവില്ല. അത് മദനി ഭക്ഷണം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് മദനിക്ക് പ്രമേഹം ഉണ്ടാണ്. എല്ലാ ചികിത്സകളും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ചികിത്സകളും കൃത്യമായി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മദനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായി പോയി, എന്തുകൊണ്ട് മറ്റേ കണ്ണ് 80% പോയി എന്നുള്ള ചോദ്യം ബാക്കിയുണ്ട്. അത് കണ്ണ് മാത്രമല്ല മറ്റുള്ള പല രോഗങ്ങളും മദനിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനിങ്ങനെ നീട്ടി തീട്ടിക്കൊണ്ടുവരികയാണ് ചികിത്സ കൊടുക്കാതിരിക്കാനായിട്ട്. പക്ഷേ ഇതിലൊരു ഒരു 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 പ്രത്യേക കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യുന്നുണ്ട്. മദനിക്ക് കണ്ണുപോയത് മദനിയുടെ കുറ്റമാണെന്നുള്ളതാണ്. അതിൽ ബ്ലെയിം ദ വിക്ടിം എന്നുള്ള ഒരു സൈക്കോളജി എല്ലാ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിലുണ്ട്. ഒരു സ്ത്രീയെ ബലാത്കാരം ചെയ്തു കഴിഞ്ഞാൽ അപ്പം എന്താണ് ചർച്ച കഴിഞ്ഞ അവസാനം വരുന്നത്? എന്താ, സ്ത്രീകൾ മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിക്കാത്തതുകൊണ്ടാണ് ഇതുണ്ടാവുന്നതെന്നാണ്, മര്യാദയ്ക്ക് നടക്കാത്തതുകൊണ്ടാണ്. യു ബ്ലെയിം ദ വിക്ടിം. അത് തന്നെ ആദിവാസി സമുദായത്തിലുണ്ട്, അത് തന്നെ മുസ്ലിം സമുദായത്തിലുണ്ട്, അത് തന്നെ സെക്ഷുവാലിറ്റി മൈനോറിറ്റി സമുദായത്തിലുണ്ട്.
അത് തന്നെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിനുണ്ട്, അത് തന്നെ ദളിത് സമുദായത്തിനുണ്ട്. ഇത് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഓരോ പ്രാവശ്യം അവസാനം ചർച്ചയിൽ വരുന്നത് ഈ അപ്പർ കാസ്റ്റ് ചർച്ചയിൽ വരുന്നതൊക്കെ യു ബ്ലെയിം ദ വിക്ടിം എന്നാണ്. അതാണ് ഇന്നലെ മദനിയുടെ സംഗതിയിലും പറഞ്ഞത്, യു ബ്ലെയിം ദ വിക്ടിം. അത് എല്ലാവരും വായിച്ചിട്ട് ആ അത് മദനിയുടെ കുറ്റം തന്നെയാണെന്ന് വിശ്വസിക്കാനുള്ള ഒരു കാഴ്ചപ്പാടും കൂടി നമ്മുടെ സമൂഹത്തിനുണ്ട് എന്നുള്ള ഒരു ദയനീയ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് മദനി ഒരു സിമ്പിളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓരോ മുസ്ലിം യുവാവും ഇപ്പോൾ ഗുജറാത്തിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന യുവാക്കന്മാർ അത് അവരുടെ കാഴ്ചപ്പാട് ഇതിലും ഭീകരമാണ്. നമ്മൾ പണ്ട് ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ലോ മിസ്സായിരുന്നു അന്ന് എമർജൻസി കാലഘട്ടത്തിൽ ഞങ്ങൾ ചെറുപ്പക്കാലത്തിലുണ്ടെന്ന്. അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടും പ്രൊട്ടസ്റ്റുകളൊക്കെ നമ്മൾ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷമാണ് ടാഡ വന്നത്. ടാഡ ഫൈറ്റ് ചെയ്തിട്ടാണ് അവസാനം പോട്ട വന്നത്. പോട്ട എടുത്തു കളഞ്ഞു. പോട്ട എടുത്തു കളഞ്ഞിട്ട് പോലും ഇപ്പോഴും മുസ്ലിം യുവാക്കൾ പോട്ടയുടെ പേരിൽ ഗുജറാത്തിൽ ജയിലിൽ കിടക്കുന്നു. ഗുജറാത്തിൽ ജയിലിൽ കിടക്കുന്ന ഗുജറാത്തിലെ പ്രശ്നത്തിന് ശേഷം ഇപ്പോഴും മുസ്ലിം യുവാക്കളാണ് ജയിലിൽ കിടക്കുന്നതിനുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പോട്ട എടുത്തു കളഞ്ഞതിന് ശേഷം എന്തുകൊണ്ടൊരു നിയമം എടുത്തു കളഞ്ഞിട്ടും ഇപ്പോഴും ആ നിയമത്തിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. പോട്ട എടുത്തു കളഞ്ഞാൽ തന്നെ പോട്ടയുടെ പേരിൽ അറസ്റ്റിലായ ആൾക്കാർ അണ്ടർ ട്രയൽസ്, ആസ് അണ്ടർ ട്രയൽസ്, ജഡ്ജിനെ കാണാനും പോലും പറ്റാത്ത യുവാക്കൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. 100-150-ൽ അധികം ആൾക്കാർ അവിടെ കിടക്കുന്നുണ്ട് തന്നെയുള്ളത്. അതിനുശേഷമാണ് നമ്മുടെ യു എ പി എ വന്നത്. ഇതൊക്കെ ഒരു ഓൾഡ് വൈൻ ഇൻ ന്യൂ ബോട്ടിൽ. ഒരു നിയമം, ഒരു കരിനിയമം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു കരിനിയമം വരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഓരോരോ പ്രത്യേകതകൾ കൂടി ചേരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ചോദിക്കുന്നത്. ഈ കരിനിയമക്കെതിരെ ഒരു വൻ ജനകീയ പ്രക്ഷോഭം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഭരണകൂടത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഒക്കെ നമുക്ക് അക്കൗണ്ടബിൾ ആക്കാൻ പറ്റുകയുള്ളൂ. ഇതിനാരാണ് ഇൻട്രസ്റ്റ്? നമ്മൾ ഭീകരതയ്ക്ക് ആരാണ് ഇൻട്രസ്റ്റ്? എന്തുകൊണ്ടാണ് ഭീകരത? അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് നമുക്ക് കാണാൻ പറ്റും. ഉത്തരാഞ്ചലിൽ, ഉത്തരാഖണ്ഡിലെ ആ ഏരിയയിൽ ഒരു നക്സലേറ്റ് പോലുമില്ല. ഒരു അവിടെ ഒന്നുമില്ല. പക്ഷേ എല്ലാ സംസ്ഥാനത്തിനും മാവോയിസ്റ്റിനെ പിടിക്കാനുള്ള ഫണ്ടുണ്ട് പോലീസുകാർക്ക്. അപ്പോൾ എല്ലാ കൊല്ലം കുറച്ച് മാവോയിസ്റ്റിനെ പിടിച്ചിടണം, അല്ലെങ്കിൽ ഫണ്ട് ലാപ്സാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ പിടിച്ച് നക്സലേറ്റ് എന്ന് പറഞ്ഞാൽ പിടിച്ചിടലാണ്. അതുപോലെ തന്നെ കർണാടകയിൽ, കർണാടകയിലും നക്സലേറ്റ് ഒന്നുമില്ല കാര്യമായിട്ട്, പിടിച്ചിടണം. കേരളത്തിലും അതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്, നക്സലേറ്റ് മാവോയിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചിടലാണല്ലേക്ക്. എന്നാൽ ഫണ്ട് വരുന്നുണ്ട് പോലീസ്. കർണാടകയിൽ ആ കൂടിയുള്ളത് കുതിരമുക്കിലും ചിക്കമംഗളൂരിലും മാത്രമാണ് കുറച്ച് മാവോയിസ്റ്റുകളുള്ളത്. അത് ടാ വട്ടത്തിലുള്ള ആൾക്കാരാണ്, അവർക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ ഇവർക്ക് ഫണ്ട് വരുന്നുണ്ട്, കർണാടക ഗവൺമെൻറ് ഇഷ്ടം പോലെ ഫണ്ട് വരുന്നുണ്ട്. ഈ ബജറ്റിൽ, ഇപ്പോൾ പാസ്സാക്കിയ കോൺഗ്രസ് ബജറ്റിൽ കർണാടകയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രം 25 കോടി. എന്തിനാ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് 25? അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൂടുതൽ മാവോയിസ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഈ ഫണ്ട്, അതുപോലെ ടെററിസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. എത്ര ഫണ്ട് വരുന്നു ഇവർക്ക് എന്നുള്ളത്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റും എത്ര ഫണ്ട് വരുന്നു ഭീകരത എന്ന ചോദ്യത്തിന് മേലെ. ഓരോ മാവോയിസ്റ്റിനെ കൺട്രോൾ ചെയ്യാനും ടെററിസ്റ്റിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടില്ല എത്ര ഫണ്ട് വരും. അപ്പോൾ ഫണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കേണ്ടി വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ പിടിച്ച് ഇടേണ്ടി വരും, ഏതെങ്കിലും ഭാഗം മുസ്ലിം യുവാക്കളെ പിടിച്ചെങ്കിലും ഇടേണ്ടി വരും. ഈ ഫണ്ടാണ് അതിൻ്റെ പ്രശ്നം. ഫണ്ട് മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം വേണ്ടത്. ഈ ഫണ്ടുള്ളിടത്തോളം കാലം രാജ്യത്തെ അംഗങ്ങളും എങ്ങളും ഇന്നസെൻ്റ് ആയിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ പിടിച്ചിടുന്നുള്ളത്. അപ്പോൾ അവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റും ബ്യൂറോക്രസിക്കും ഒക്കെ വരുന്ന ഫണ്ടിൻ്റെ വലിയൊരു ഇൻട്രസ്റ്റ് ഭീകരത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെ. മീഡിയയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതിന് കാരണം എന്താണെങ്കിൽ ഒരു സെൻസേഷണൽ ന്യൂസാണ്. ഛത്തീസ്ഗഡ് പോലീസുകാർ മാവോയിസ്റ്റിനെ കൊന്നാലും ഇന്നസെൻ്റ് ആയിട്ട് ആൾക്കാരെ കൊന്നാലും നക്സലേറ്റ്സുകൾ പോലീസുകാരെ കൊന്നാലും ഒക്കെ സെൻസേഷണൽ ന്യൂസാണത്. ആ സെൻസേഷണൽ ന്യൂസിന് കൊണ്ട് പത്രം ചിലവാകുന്നതാണ്. അപ്പോൾ മറ്റുള്ളതൊന്നും നോക്കില്ല. അവിടെ ഡെമോക്രാറ്റിക്കായിട്ട് ഒരു പ്രൊട്ടസ്റ്റ് നടത്തി കഴിഞ്ഞാൽ പത്രക്കാരത് കവർ ചെയ്യില്ല. ഈ സെൻസേഷണൽ ന്യൂസാണ് പത്രക്കാരുടെ ഇൻട്രസ്റ്റ്.
അതുകൊണ്ട് പത്രം നിലമാമാൻ വേണ്ടിയിട്ട് ഒരു സെൻസേഷൻ ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പത്രക്കാരുടെ ഒരു ഒരു ഇൻട്രസ്റ്റ്. അതിന് മിക്കവാറും അവർ പോലീസുകാരുടെ വെർഷൻ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ചില മാവോയിസ്റ്റിൻ്റെ വെർഷൻ ഉപയോഗിക്കും. ഇത് രണ്ടും കൂടി കുട്ടിക്കറി. അത് ബ്രിട്ടീഷുകാരുടെ കളിയാണ്, പണ്ട് ഹിന്ദുക്കളെ മുസ്ലിമിനെ അടുപ്പിക്കുന്ന ഒരു കളിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പത്രക്കാരുടെ ഇൻട്രസ്റ്റ് ഉണ്ട്. മൂന്നാമതായിട്ട് ഞാൻ ചോദിക്കുന്ന ഒരു ഒരു ചോദ്യമുണ്ട്, എന്താണ് തീവ്രവാദം എന്നുള്ള ഭീകരവാദത്തിൻ്റെ ആരാണ് എവിടെ നിന്നാണ് തുടങ്ങുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. ചരിത്രമാണ് അവസാനമായിട്ട് എനിക്ക് ചോദിക്കാൻ പറയാനുള്ള ഒരു ഏരിയയാണ്. ഞാനൊരു ചരിത്രകാരൻ്റെ കേരളത്തിലെ ഒരു പ്രമുഖ ചരിത്രകാരൻ ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് മാസം മുമ്പ് പറയുന്നത് പാർട്ടീഷൻ ടൈമിലാണ് കമ്മ്യൂണിസം ഏറ്റവും കൂടുതൽ തുടങ്ങി വെച്ചത് ആദ്യമായിട്ട്. ഞാൻ പറഞ്ഞു പാർട്ടീഷൻ സമയത്തല്ല, പാർട്ടീഷൻ എത്ര മുമ്പ് ബീഫ് കഴിക്കുന്നതിനെതിരായിട്ട് രണ്ട് കമ്മ്യൂണലായിട്ടുണ്ടായിട്ടുണ്ട് 19th century. അതിൽ മുസ്ലിംസും ദളിത്സിനെയും വെച്ചിട്ട് അത് ഉദ്ദേശിച്ചായിരുന്നു ബീഫ് കഴിക്കുന്നതിനെതിരായിട്ടുള്ള കമ്മ്യൂണൽ റൈറ്റ്. അത് സംഘ് പരിവാറിൻ്റെ തുടക്കം ഇപ്പോൾ രാമപുനിയൊക്കെ പറഞ്ഞ 1890s എന്നൊക്കെയാണ്. അതിൽ പക്ഷേ അത്ര മുമ്പാണ് ഇത്, ഒരു 40 കൊല്ലം മുമ്പാണ് ഇത് ഇതുണ്ട്. അപ്പോൾ ബീഫ് കമ്മ്യൂണൽ റൈറ്റാണ് ഏറ്റവും ആദ്യത്തെ മോഡേൺ ഇന്ത്യയിലെ കമ്മ്യൂണൽ റൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് മുമ്പ് കേൾക്കാൻ പോലും തയ്യാറായിരുന്നില്ല, അത് ചരിത്രമാരെ റെക്കോർഡ്. പക്ഷേ അതിനു മുമ്പ് കമ്മ്യൂണൽ ഭീകരവാദം സൃഷ്ടിച്ച ഒരു കാരക്ടറുണ്ട്, അദ്ദേഹമാണ് വാസ്കോ ഡി ഗാമ. വാസ്കോ ഡി ഗാമയുടെ കാലഘട്ടത്താണ് ഇവിടെ ഈ മലബാർ രീതിയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസിനെ ദ്രോഹിച്ചതും മുസ്ലിമിലെ പള്ളികൾ തകർത്തതും പൊന്നാനിയിലൊക്കെ തകർത്തതും അത് ഏറ്റവും വലിയ ഭീകരവാദം തുടങ്ങി വെച്ചത് വാസ്കോ ഡി ഗാമയാണ്. അതൊരു ഇസ്ലാമോഫോബിയയുടെ തുടക്കം തന്നെയാണ് വാസ്കോ ഡി ഗാമ തുടങ്ങി വെച്ചത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്, അത്തരം ഭീകരവാദത്തിൻ്റെ കണ്ടിന്യൂഷനാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണകൂടം നടത്തുന്നത് എന്ന ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ തുടങ്ങണമെങ്കിൽ വാസ്കോ ഡി ഗാമയിൽ തുടങ്ങണം. ഭീകരവാദത്തിൻ്റെ തുടക്കം വാസ്കോ ഡി ഗാമയിലാണ്. അതിൻ്റെ ഞാൻ ഡീറ്റെയിൽസിങ് ഞാൻ പോകുന്നില്ല സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. പക്ഷേ ഈ മുദ്ര അടിക്കപ്പെടുന്ന ഭീകരവാദി എന്ന് മുദ്രപടിക്കപ്പെടുന്ന ചെറുപ്പക്കാർ, ഓരോ പ്രാവശ്യവും മുദ്രപടി അടിക്കപ്പെടുന്ന ചെറുപ്പക്കാർ ഭീകരവാദി എന്ന് ചെറുപ്പപ്പെടുന്ന അവരുടെ കുടുംബം, അവരുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അത് കേരളത്തിൽ വളരെ കുറച്ചേ ഉണ്ടാവുന്ന ശരിയാണ്, കൂടുതലില്ല. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങൾ വളരെ കൂടുതലുണ്ട്. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ സുഹൃത്തുക്കളും അവരുടെ ഫാമിലിയും ഒക്കെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്, അത് കംപ്ലീറ്റ് ഐസൊലേഷൻ വരുന്ന ഒരു ഒരു സിറ്റുവേഷനാണ്. അത് അത്തരം ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്. ഇത്തരം മുദ്രടിക്കപ്പെടുന്ന സമുദായത്തിന് മേലെ ശബ്ദം ഉയർത്താൻ സിവിൽ സൊസൈറ്റി വന്നാൽ മാത്രം, സിവിൽ സൊസൈറ്റി ആണ് ഇനി വരുന്നത്. ഓരോ ഓരോ ഭരണകൂടത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനും, അത് പോലീസ് മെഷീനറി ആയാലും രാഷ്ട്രീയ നേതൃത്വമാണെങ്കിലും, അതല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് വേറെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഈ ഭീകരവാദത്തിൻ്റെ വേറെ ഇൻട്രസ്റ്റ് ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമുക്കെല്ലാം ചർച്ച ചെയ്യാറുണ്ട്. അവരെ അക്കൗണ്ടബിൾ ആക്കണമെങ്കിലും എല്ലാ പാർട്ടികൾക്കും, ഒരു പാർട്ടി ഭേദമില്ലാണ്ട് അവരെ അക്കൗണ്ടബിൾ ആക്കാനെങ്കിലും, പോലീസിനെ അക്കൗണ്ടബിൾ ആക്കണമെങ്കിലും, ഇൻ്റലിജൻസ് ബ്യൂറോനെ അക്കൗണ്ടബിൾ ആക്കണം, IBനെ അക്കൗണ്ടബിൾ ആക്കണമെങ്കിലും, കോടതികളെ അക്കൗണ്ടബിൾ ആക്കണമെങ്കിലും, പാർലമെൻറ്റിനെ അക്കൗണ്ടബിൾ ആക്കണമെങ്കിലും ഒക്കെ അത് സിവിൽ സൊസൈറ്റി കൃത്യമായി കോൺഷ്യസായിട്ട് പ്രവർത്തിച്ചും ചിന്തിച്ചേ പറ്റൂ. അതിനൊരു ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ സൈലൻസ് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ ശബ്ദത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ പ്രവർത്തനത്തിൽ മാത്രമേ ഇനി ജനാധിപത്യം വീണ്ടെടുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ബാക്കി ജനാധിപത്യം ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കണമെങ്കിൽ ഈ പ്രവർത്തനത്തിലൂടെ ഒന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.